Hello everyone, welcome back to another video. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് വളരെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു റാഗി സ്മൂത്തി റെസിപ്പിയാണ്. ഇത് വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും കൊളസ്ട്രോൾ കുറയ്ക്കണം എന്നുള്ളവർക്കും ഷുഗർ പേഷ്യൻസിനും ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നവർക്കും അങ്ങനെ എല്ലാവർക്കും തന്നെ പ്രായഭേദമന്യേ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തി റെസിപ്പിയാണ്. പ്രത്യേകിച്ചും സമയക്കുറവ് കാരണം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാതെ പോകുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെറും 5 മിനിറ്റ് കൊണ്ട് മാത്രം റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്മൂത്തി റെസിപ്പിയാണ്. ഈ ഒരു സ്മൂത്തിയിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് റാഗിയാണ്. നമ്മൾക്കറിയാം, നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ആദ്യമായിട്ട് സോളിഡ് ഫുഡ്സൊക്കെ കൊടുത്തു തുടങ്ങുമ്പോൾ റാഗി കൊണ്ടിട്ടുള്ള കുറുക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കാറുണ്ടല്ലേ. അപ്പം അത്രയും ന്യൂട്രീഷണൽ വാല്യൂ ഉള്ള ഒരു മില്ലറ്റാണ് ഈ റാഗി എന്ന് പറയുന്നത്. മാത്രമല്ല, ഈ റാഗിയിൽ ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ളത് കൊണ്ടിട്ട് ഇത് വൃക്കകളെ സപ്പോർട്ട് ചെയ്യുകയും നമ്മളുടെ രക്തസമ്മർദ്ദം നിലനിർത്താനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മളൊരു 100 ഗ്രാം റാഗി എടുത്തു കഴിഞ്ഞാൽ അതിൽ 344 മില്ലിഗ്രാം കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടിട്ട് തന്നെ കുട്ടികളിൽ ഇത് വളരെ പെട്ടെന്ന് എല്ലുകൾക്ക് വളർച്ച ലഭിക്കുകയും മുതിർന്നവരിലാണെങ്കിലോ 40 വയസ്സ് കഴിഞ്ഞാൽ എല്ല് തേയ്മാനം ഇല്ലാതാക്കുകയും അതുപോലെ എല്ലുകളുടെയും പല്ലുകളുടെയും ബലത്തിന് ഇത് സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റൊരു കാര്യം, റാഗിയിൽ ധാരാളം പ്രോട്ടീൻസും ഫൈബേഴ്സും എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഫൈബേഴ്സ് ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ടിട്ട് തന്നെ ഇത് കൊളസ്ട്രോളിനെ കുറയ്ക്കാനും വിശപ്പ് പെട്ടെന്ന് മാറ്റാനും സഹായിക്കുന്നു. കുടലിന്റെ ആരോഗ്യത്തിനും റാഗി വളരെ നല്ലതാണ്. റാഗി നല്ലൊരു പ്രീബയോട്ടിക് ഭക്ഷണമാണെന്നാണ് പറയുക. കോൺസ്റ്റിപ്പേഷൻ ഇല്ലാതാക്കുന്നതിനും അലർജി രോഗം ചെറുക്കുന്നതിനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും അമിതവണ്ണം കുറയ്ക്കാനും ഒക്കെ റാഗി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈ റാഗിയിൽ വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുള്ളത് കൊണ്ടിട്ട് തന്നെ നമ്മുടെ സ്കിന്നിന് തിളക്കം കൂട്ടാനും മുടിയുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ കണ്ണുകളുടെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും ഒക്കെ ഇത് സഹായിക്കുന്നു. ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂണോളം റാഗി നന്നായി കഴുകിയതിന് ശേഷം ഓവർനൈറ്റ് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് നമ്മൾക്ക് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. അതിനുശേഷം ഒരു 2-3 തവണയെങ്കിലും അരിച്ചു കൊടുക്കണം. നിങ്ങളുടെ കയ്യിൽ റാഗി പൗഡർ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂണോളം എടുത്തിട്ട് നന്നായിട്ടൊന്ന് വെള്ളത്തിൽ മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾക്ക് കട്ടകളില്ലാതെ ഉടച്ചെടുക്കണം. ഇനി നമ്മൾ വേവിക്കാനാണ് പോകുന്നത്. ഇത് അടുക്കി പിടിക്കാതിരിക്കാനായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കുക. കുറച്ച് കഴിയുമ്പോഴേക്കും വെള്ളം വറ്റിയെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ റാഗി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയ ശേഷം നമ്മൾക്ക് ആവശ്യത്തിന് മാത്രം മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കണം. അപ്പം ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. ബാക്കി നിങ്ങൾക്ക് ബാലൻസ് വരുന്നത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾക്ക് ഈ സ്മൂത്തി ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു 1/4 കപ്പ് പാല് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു മീഡിയം സൈസ് റോബസ്റ്റ പഴം അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. വെയിറ്റ് ലോസിന് റോബസ്റ്റ തന്നെയാണ് ഏറ്റവും നല്ലത്. ഇനി നമ്മൾക്ക് അടുത്തതായിട്ട് 1 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കാം. കൊക്കോ പൗഡർ നമ്മുടെ വെയിറ്റ് ലോസിന് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ നമ്മളുടെ ചോക്ലേറ്റ് ക്രേവിങ്സ് എല്ലാം കുറയ്ക്കാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനി ഞാനിവിടെ 2 കുരുകളഞ്ഞ ഡേറ്റ്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ലോ കലോറി ഹൈ ഫൈബർ ആണ്. അതുപോലെ നമ്മുടെ ക്രേവിങ്സിനെ കൺട്രോൾ ചെയ്യാനും ഡേറ്റ്സ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഫൈനലി ഞാനിവിടെ ഒരു എക്സ്ട്രാ സ്വീറ്റ്നെസ്സിന് ഹണി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണൽ ആണ്. അപ്പം നമ്മൾക്ക് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള റാഗി സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് മാത്രമല്ല, കൊളസ്ട്രോൾ കുറയ്ക്കാൻ ആഗ്രഹമുള്ളവരും അതുപോലെ ഹെൽത്തി ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാവർക്കും തന്നെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്മൂത്തിയാണ്. റാഗി ആയതുകൊണ്ടിട്ട് തന്നെ നല്ലൊരു ഫില്ലിംഗ് കൂടിയിട്ടാണ്. ഇനി ഞാൻ ലാസ്റ്റായിട്ട് ഇതിൻ്റെ മുകളിൽ 2-3 കാഷ്യൂ നട്ട്സ് കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള നട്ട്സ് ഏതാണോ അത് നിങ്ങൾക്ക് വെച്ച് കൊടുക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, വെയിറ്റ് ലോസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതിൽ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ ക്വാണ്ടിറ്റി നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. കാരണം നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് വെയിറ്റ് ഗെയിനിലേക്ക് പോകുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു റാഗി സ്മൂത്തി തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്സ് എല്ലാം അറിയിക്കുക. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ഒപ്പം തന്നെ ആ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനാബിൾ ചെയ്യണം. അപ്പോഴാണ് നമ്മൾ വീഡിയോസ് ഇടുമ്പം നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.